8 വർഷത്തിനിടെ അതിവേഗ വികാസവുമായി ഇന്ത്യയിലെ ഫാക്ടറികൾ. കോവിഡ് നിയന്ത്രണ ഇളവ് 2012 ശേഷമുള്ള ഉയർന്ന നിലവാരത്തിലെത്തിച്ചു. ഡിമാൻഡിലും ഉൽപാദനത്തിലും 2012 ശേഷമുള്ള ഉയർന്ന നിരക്കിലെത്തി ഫാക്ടറി പ്രൊഡക്ഷൻ. ഇന്ത്യയിലെ മാനുഫാക്ചറിംഗ് പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സ് 56.8 എന്ന സൂചികയിലെത്തി. ഓഗസ്റ്റിൽ 52 മാനുഫാക്ചറിംഗ് പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സ്. ഏപ്രിലിൽ മാനുഫാക്ചറിംഗ് പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സ് 27.4 ലോക്ഡൌണിന് ശേഷമുള്ള 50 മുകളിലെ ഉയർച്ച വികസനത്തെ സൂചിപ്പിക്കുന്നുവെന്ന് വിദഗ്ധർ. ബിസിനസ് ഒപ്റ്റിമിസം 2016 ശേഷമുള്ള മികച്ച നിലവാരത്തിലെത്തിയെന്നും സർവേ. 6 മാസത്തെ ഇടിവിന് ശേഷം കയറ്റുമതിയിലും ആശാവഹമായ പുരോഗതിയുണ്ടായി. ജൂൺ അവസാന പാദത്തിൽ ഇന്ത്യൻ ഇക്കോണമി 23.9% ചുരുങ്ങി. ഫാക്ടറി പ്രവർത്തനത്തിൽ IHS മാർക്കിറ്റിന്റെ അവലോകന സർവേയിലെ വിവരങ്ങളാണിത്.